ഹലോ എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഈവനിങ് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് വരുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈവനിങ് സ്നാക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ അവിയലാണ് എടുത്തിട്ടുള്ളത്. അത് ബ്രൗൺ അവിയലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 കപ്പ് അവയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ 1 കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. നാളികേരത്തിൻ്റെ ആ ഒരു നനവ് കൊണ്ട് ഈ അവയിലൊന്നും നനഞ്ഞ് വരണം. അങ്ങനെ നനച്ചെടുക്കണം, വെള്ളമൊന്നും ചേർക്കാതെ കേട്ടോ. കുഴച്ച് എടുക്കുക നന്നായിട്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ 1¼ കപ്പ് ശർക്കരയും കൂടി ചേർത്തു. ശർക്കര കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ചീകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ചേർത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അവിൽ നനച്ചത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാല കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഗ്രാമ്പൂ 2 എണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ കറുകപ്പട്ട 1 പീസ് ഇട്ടു. പിന്നെ ഏലക്കായ 1-2 എണ്ണം ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് സ്റ്റൗ ഓഫ് ചെയ്തു. തിളച്ച് വന്നപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ അടിപൊളി മസാല കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും അവയിലും കൂടിയിട്ടായിരുന്നു. അതായിരുന്നു നമ്മളുടെ സ്നാക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിളക്കൊക്കെ വെച്ച്, ഭഗവാന് വിളക്കൊക്കെ വെച്ച് തൊഴുത് എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്ത് പോകാനായിട്ട് റെഡിയായിട്ടോ. പുറത്ത് പോകാനായിട്ട് റെഡിയായി നമ്മൾ പുറത്ത് പോവാണ്. പുറത്ത് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആകെപ്പാട് ഒരു കൺഫ്യൂഷനായിരുന്നു. എവിടേക്കാണ് പോവുക എന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ബുസൈറ്റീനിൽ ഒരു എന്താ പറയുക കടലിൻ്റെ സൈഡിൽ പോയിട്ട് ജസ്റ്റ് നടക്കാം കുറച്ച് നേരം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ എത്തി. പിന്നെ നമ്മൾ നടക്കുകയാണ് 4 പേരും കൂടെ. ജസ്റ്റ് ഇങ്ങനെ വെറുതെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഫുഡ് ട്രക്കുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ അവിടെ വെറൈറ്റി ഫുഡ്സൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്ന് വെച്ചാൽ കഴിക്കാം. പക്ഷെ നമ്മൾ ചായ കുടിച്ച് വന്നുകൊണ്ട് നമുക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമായിരുന്നു. ഇവിടെ കുറേ വെറൈറ്റി ഫുഡൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഞങ്ങൾ മുന്നൊക്കെ വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. പക്ഷേ ഇന്ന് അത്ര വിശപ്പില്ലാത്തതുകൊണ്ട് ആരും വേണമെന്നും പറഞ്ഞില്ല. പിന്നെ നമ്മൾ വാങ്ങിച്ചില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താവോ മക്കൾ കളിക്കണം എന്നൊന്നും പറഞ്ഞില്ല. ഞങ്ങളിങ്ങനെ വെറുതെ നടക്കായിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ നടക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം ഇങ്ങനെ നടന്നു. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കുറച്ചിങ്ങനെ ടോയ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റ് പൂരപ്പറമ്പിലൊക്കെ പോകുമ്പോൾ കാണില്ലേ, അതുപോലെയാണ് ആ ഒരു ഫീലാണ് ശരിക്കും അതിലിങ്ങനെ നടക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് നടത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദേവുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ആദ്യ ദേവി ഫസ്റ്റ് തന്നെ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ അടുത്ത് നിൽക്കാനൊക്കെ പറയുകയാണ്. ആദ്യം പറഞ്ഞതൊന്നും കേൾക്കാണ്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഫുഡ് മസാല ദോശ കഴിക്കാനായിട്ട് നമ്മൾ മദ്രാസ് കഫേ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിൽ പോവാണ്. അപ്പോൾ ഒത്തിരി നാളായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം പോയിരുന്നു. എനിക്ക് ഉള്ളിലത്തെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് അവിടെ ഇരുന്ന് വർത്തമാനം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 3 പേരും മസാല ദോശയ്ക്കാണ് പറഞ്ഞത്. ഞാൻ നെയ് റോസ്റ്റുമാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ 3 പേരുടെയും മസാല ദോശയ്ക്കും വടയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിക്കൽ ഒരു മൈൻഡും ഇല്ല. ദേവുട്ടിക്കൊന്നും ഒരു മൈൻഡും ഇല്ല. അവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മാത്രം വന്നിട്ടില്ല. അപ്പോൾ ഞാനിത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ മസാല ദോശ വരുന്നത്.
അപ്പോൾ ദേവുട്ടിയുടെ അടുത്ത് എങ്ങനെയുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ദേവുട്ടി അടിപൊളിയായിട്ട് ദേവന് നല്ല ഇഷ്ടപ്പെട്ടു, ആദ്യം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ മുന്നേ വരുമ്പോൾ അടിപൊളിയായിട്ട് വലുത് വലിയ പ്ലേറ്റിൽ വലിയ ദോശയായിട്ട് തരുന്നതാണ്. ഇപ്പോൾ അതിനെ മടക്കി കൂട്ടി എന്താ പറയുക ഡിസ്പോസിബിൾ പ്ലേറ്റിലായിട്ടാണല്ലോ തരുന്നത്. അപ്പോൾ ആ ഒരു കഴിക്കണേന ആ ഒരു ഇതുണ്ട്. അപ്പോൾ എൻ്റെ മസാല നെയ്റോസ്റ്റൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ പാനിപ്പൂരി ദഹിപ്പൂരി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നു, അതൊക്കെ കഴിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം ദഹിപ്പൂരി കഴിക്കുകയാണ്, അവന് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു ശരിക്കും. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ പുറത്തൊക്കെ പോയി നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രസം ഉണ്ടായിരുന്നു ശരിക്കും. പിന്നെ നമ്മൾ ചായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചായ കുടിച്ച് ഇങ്ങനെ അവിടെ എന്താ പറയുക കുറേ നാളുകൾക്ക് ശേഷം ശരിക്കും എൻജോയ് ചെയ്ത് ഇരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് പുറത്തൊക്കെ പോയി, നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പാനിപ്പൂരി. പാനിപ്പൂരി ഞാൻ എല്ലാവർക്കും റെഡിയാക്കി കൊടുക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാനിപ്പൂരിയും പാനിപ്പൂരി അത്ര നന്നായെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവരെന്തോ അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊണ്ടുവന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എന്നാലും ഓക്കെ ആയിരുന്നു. നമ്മൾ ഇങ്ങനെ പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ ഒരു രസമല്ലേ അങ്ങനെ. അപ്പോൾ ഞാൻ ആദിക്ക് ഫസ്റ്റ് കൊടുത്തു, പിന്നെ അത് ഏട്ടനെ കൊടുത്തു. കഴിക്കാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കൽ ഒരു ആസ്വദിച്ച് കഴിക്കുക എന്ന് പറഞ്ഞത് അതൊരു സംഭവമല്ലേ അല്ലേ അങ്ങനെ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ അവിടെ സ്വീറ്റ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാങ്ങിക്കാം അവിടുന്ന് സ്വീറ്റ്സൊക്കെ. അപ്പോൾ ജിലേബി കണ്ടപ്പോൾ എല്ലാവരും ജിലേബി മിൽക്കാണ്. ജിലേബിയൊക്കെ കഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിലേബി വാങ്ങിക്കാം, പിന്നെ അവിടെ പേടയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തോ വേണമെന്ന് ചോദിക്കുമ്പോൾ എല്ലാവർക്കും എല്ലാതും വേണം. അപ്പോൾ നമ്മൾ ജിലേബിയും പിന്നെ ഒരു പേട പോലത്തെ ഒരു സംഭവം കൂടെ വാങ്ങിച്ചു. അത് വാങ്ങിച്ചിട്ട് ബില്ല് പേ ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ നല്ല സ്വീറ്റ്സ് ആയിരുന്നു, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു കഴിക്കുമ്പോൾ, ജിലേബിയൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല സാധനങ്ങളാണ് അവിടെ ഉള്ളതെല്ലാം. നല്ല റെസ്റ്റോറൻ്റാണ്. നമ്മൾ വന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ എന്താ പറയുക റിലാക്സ് ചെയ്ത് ഭക്ഷണം കഴിച്ച് നല്ല വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചിട്ട് പോവാം. നല്ല ബില്ലൊക്കെ പേ ചെയ്ത് തിരിച്ചു വരികയാണ്. കണ്ട ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് ഇവിടെ പുറത്തൊക്കെ ലെഫ്റ്റ് സൈഡിൽ പുറത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ എല്ലാം നിറയെ ആൾക്കാരായിരുന്നു. പിന്നെ റൈറ്റ് സൈഡിൽ ഇവർ ലൈവായിട്ട് പാനിപ്പൂരി ദഹിപ്പൂരി എല്ലാ സംഭവങ്ങളും അവിടെ ലൈവായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.